നമസ്കാരം. ഫാം സ്റ്റോറി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പുതിയൊരു യൂട്യൂബ് ചാനലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. ക്ഷീരകർഷകർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള വീഡിയോസാണ് ഈ ചാനലിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. സെക്സ് ഓർഡർ സെമനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫാമിൽ പിറക്കുന്ന എല്ലാം കന്നുകുട്ടികളാണെങ്കിലോ അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? സെക്സ് ഓർഡർ സെമൻ അഥവാ ലിംഗനിർണ്ണയം നടത്തിയ ബീജം ഉപയോഗിക്കുന്ന വഴി നിങ്ങൾക്ക് ഇത് സാധ്യമാണ്. അപ്പോൾ എന്താണ് ഈ സെക്സ് ഓർഡർ സെമൻ, അല്ലെങ്കിൽ ഈ സെക്സ് ഓർഡർ സെമനും നോർമൽ സെമനും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. അപ്പോൾ സെക്സ് ഓർഡർ സെമൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാങ്കേതിക വശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ സെക്സ് ഓർഡർ സെമൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സെമൻ കുത്തിവെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 90% അത് ജനിക്കുന്ന കുഞ്ഞ് പെൺകുഞ്ഞായിരിക്കും. ഇപ്പോൾ ഫീമെയിൽ സെക്സ് ഓർഡർ സെമൻ ആണെങ്കിൽ ജനിക്കുന്ന കുഞ്ഞ് 90% അത് പെൺകുഞ്ഞായിരിക്കും. ഫ്ലോ സൈറ്റോമെട്രി മുതലായ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടാണ് ഈ സെക്സ് ഓർഡർ സെമൻ നിർമ്മിക്കുന്നത്. അതിന് ഒരുപാട് ഉൽപാദന ചെലവുണ്ട്. എന്നാൽ ഈ സെക്സ് ഓർഡർ സെമൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫാമുകളിൽ ഉണ്ടാകുന്ന എല്ലാ പെൺകുട്ടികളായിരിക്കും. അപ്പോൾ അതായത് 90% പെൺകുഞ്ഞുങ്ങളായിരിക്കും എന്നതാണ് ഈ സെക്സ് ഓർഡർ സെമൻ ഉപയോഗിച്ചാലുള്ള മെച്ചം. അപ്പോൾ ഇതെങ്ങനെയാണ് സെക്സ് ഓർഡർ സെമൻ ഉണ്ടാക്കുന്നത് എന്നതിനെ കുറിച്ചൊന്നും ഞാൻ ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. അപ്പോൾ സെക്സ് ഓർഡർ സെമൻ ഏതിലൊക്കെ യൂസ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് എറണാകുളത്ത് വളരെ മികച്ച രീതിയിൽ നടത്തുന്ന ഒരു ഹൈടെക് ഫാമായിട്ടുള്ള നവ്യ ഫാംസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഡയറക്ടർ ശ്രീ ബിജു ജോസഫ് കർഷകശ്രീക്ക് നൽകിയ അഭിമുഖത്തിൽ സെക്സ് സെമൻ യൂസ് ചെയ്തിട്ട് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള അനുഭവം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്. പിന്നെ ഇപ്പം KLDB ബോർഡ് തന്നെ നമുക്ക് സെക്സർ സെമൻ തരുന്നുണ്ട്. നമ്മൾ കുട്ടികളൊക്കെ അത് സെക്സർ സെമനെ കുത്തിവെക്കുന്നത്. ഈ സെക്സർ സെമന്റെ അനുഭവങ്ങളൊന്ന് പറയാം. സെക്സർ സെമൻ എനിക്ക് തോന്നുന്നത് ഒരു 70% റിസൾട്ട് ഉണ്ട്. അതിൽ എത്ര ശതമാനം പശുക്കിടാവുന്നുണ്ട്? അതായത് ഒരു 10% മുരിക്കിടാവ് അവർ പറയുന്നുണ്ട്. ഇപ്പം നമുക്കിവിടെ 27 പ്രസവിച്ചതിൽ 2 മുരിക്കുട്ടികൾ വന്നാണ്. 27 പ്രസവിച്ചത്. ഇനിയിപ്പോൾ ഒരു ഏകദേശം ഒരു 10-50 കുട്ടികളോടും ശനിയായിട്ട് നിൽപ്പുണ്ട് സെക്സസ് സെമൻ തന്നെ കുത്തിയത്. ഇനി അപ്പോൾ അവരൊക്കെ വരുമ്പോൾ അറിയാം. പക്ഷെ എന്നാലും നമുക്ക് ഭൂരിഭാഗം പശുക്കുട്ടികളെ കിട്ടും. ഈ 50 പ്രസവിക്കുമ്പോൾ സെക്സസ് സെമൻ അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു 22 അല്ലെങ്കിൽ 20 കുട്ടിയെ കിട്ടണോടത്ത് ഈ 50 പ്രസവിച്ചാൽ 45 കുട്ടിയും കിട്ടും. പശുക്കുട്ടികളെ കിട്ടും. മിനിമം 45 കിട്ടും. അത് വലിയൊരു നേട്ടമാണ്. അപ്പോൾ അതൊക്കെ വലിയൊരു ഫാമിൻ്റെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ വലിയ സഹായകം തന്നെ. പിന്നെ നമ്മൾ കുട്ടികളെ വളർത്താനായിട്ട് തുടങ്ങി. ഇപ്പോഴും ഏകദേശം ഒരു 150ഓളം കുട്ടികൾ നമുക്ക് തന്നെ ഉണ്ട്. നമ്മുടെ കുട്ടികൾ തന്നെയാണ് ഇപ്പോൾ വളർന്നു വന്ന് പ്രസവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ 2 വർഷമായിട്ട് ഏകദേശം പുറത്തൊന്നും നമ്മൾ പശുക്കൾ വാങ്ങുന്നേ ഇല്ല. ഇനി നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മുടെ കുട്ടികൾ തന്നെ ഒരു മാസം 10-12 പ്രസവിച്ച് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ആദ്യം നമ്മൾ മറ്റ് സെമനാണോ ഈ ABSൻ്റെയും അല്ലെങ്കിൽ ഒക്കെ സെമന വാങ്ങിക്കൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ KLDB ബോർഡായിട്ട് സഹകരിച്ച് KLDB ബോർഡിൻ്റെ സെമനാണ് നമുക്ക് തരുന്നത്. അവർ നല്ല ക്വാളിറ്റിയുള്ള ഇമ്പോർട്ടഡ് സെമൻ തരുന്നുണ്ട്. നല്ല കുട്ടികൾ ഉണ്ട്. അപ്പോൾ സെക്സ് ഓർഡർ സെമൻ്റെ സവിശേഷതകൾ നമ്മൾ പറഞ്ഞു. അതിൻ്റെ അഡ്വാൻറ്റേജസ്, അതിൻ്റെ ഉപയോഗങ്ങൾ, അതിൻ്റെ ഉപകാരങ്ങൾ നമ്മൾ നോക്കി മനസ്സിലാക്കി. പക്ഷേ അതിന് ഉപകാരങ്ങൾ ഉള്ളതുപോലെ തന്നെ അതിന് ന്യൂനതകളുണ്ട്. അപ്പോൾ അതിന് ന്യൂനതകൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോർമൽ സെമനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ സെക്സ് ഓർഡർ സെമൻ കുത്തിവെക്കുന്നത് ഒരു ഫെർട്ടിലിറ്റി കുറച്ച് കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ചെന പിടിക്കാനുള്ള സാധ്യത നോർമൽ സെമനേക്കാളും കുറവാണ്. രണ്ടാമത്തത് അത് ഹാൻഡിൽ ചെയ്യുന്ന കാര്യത്തിലും ഒക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സെക്സ് ഓർഡർ സെമൻ. ഇപ്പോൾ നോർമൽ സെമൻ ഹാൻഡിൽ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ അത് എടുക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അത് കൊണ്ടുപോയി കൃത്രിമ ബീജനാളം നടത്തുന്ന പോലെ ലാഘവത്തോട് കൂടിയിട്ട് ഈ സെക്സ് ഓർഡർ സെമനെ നമ്മൾ കൊണ്ടുപോയിട്ട് ഇൻസെമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെ പ്രത്യേക രീതിയിൽ അത് കൊണ്ടുപോയിട്ട് ഇൻസെമിനേറ്റ് ചെയ്താൽ മാത്രമേ അത് ചെന പിടിച്ച് നമുക്ക് പെൺകുഞ്ഞുങ്ങളെ ലഭിക്കുകയുള്ളൂ. സെക്സ് ഓർഡർ ആയിട്ടുള്ള സെമൻ നമ്മുടെ മൃഗാശുപത്രികളിലും അതുപോലെ തന്നെ സബ് സെൻ്ററുകളിലെല്ലാം കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് ബോർഡ് സപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കർഷകർക്ക് സെക്സ് ഓർഡർ സെമൻ ആവശ്യമുണ്ടെങ്കിൽ മൃഗാശുപത്രി അധികൃതരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. KLDB ബോർഡിൽ അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും സെക്സ് ഓർഡർ സെമൻ ആ മൃഗാശുപത്രിയിൽ അതുപോലെ തന്നെ സബ് സെൻ്ററുകളിലെല്ലാം എത്തിക്കുന്നതായിരിക്കും. പിന്നെ സെക്സ് ഓർഡർ സെമൻ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും കിടാരികളിൽ ഹീഫേഴ്സിൽ യൂസ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അതായത് കടിഞ്ഞൂൽ കുട്ടികളിൽ പ്രയോഗിക്കുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. അതിലായിരിക്കും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. പിന്നെ അല്ലെങ്കിൽ ഫസ്റ്റ് കവറായിട്ടുള്ള കൗസിൽ, അതായത് പ്രസവിച്ച പശുക്കളിലും ഉപയോഗിക്കാം. പക്ഷേ പശുക്കളിൽ ഉപയോഗിക്കുമ്പോൾ അത് നല്ല ബോഡി കണ്ടീഷനുള്ള ആനിമലായിരിക്കണം. ഇപ്പോൾ ഹീഫറിലാണെങ്കിലും അതുപോലെ തന്നെ പശുക്കളിലാണെങ്കിലും കൂടി അതിൻ്റെ ബോഡി കണ്ടീഷനും അതുപോലെ തന്നെ നല്ല ഫെർട്ടിലിറ്റി ഉള്ള ആനിമലിനെ തിരഞ്ഞെടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ആനിമൽസിനെ സംബന്ധിച്ചിടത്തോളം, മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഒരു ആഡംബരമാണ്. റീപ്രൊഡക്ഷൻ ഇസ് എ ലക്ഷറി.
അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങി വന്നാൽ മാത്രമേ ഈ റീപ്രൊഡക്ഷൻ അല്ലെങ്കിൽ പ്രത്യുൽപാദനം എന്നുള്ള സംഭവം ആനിമൽസിൽ നടക്കുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു അപര്യാപ്തത ഉണ്ടെങ്കിൽ, ഇപ്പോൾ എന്തെങ്കിലും ഒരു ന്യൂട്രീഷണൽ ആയിട്ടുള്ള ഇംബാലൻസസ്, ഇപ്പോൾ എന്തെങ്കിലും ഒരു മിനറലിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ധാതുക്കളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വൈറ്റമിൻ്റെയോ ഒക്കെ കുറവുണ്ടെങ്കിൽ കൂടി അവിടെ ഫെർട്ടിലൈസേഷൻ അല്ലെങ്കിൽ അവിടെ പ്രത്യുൽപാദനം നടക്കാതായിട്ട് വരും. നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരു ആനിമൽ, ഇപ്പോൾ സെക്സോർട്ടഡ് സെമൻ കുത്തിവയ്ക്കാനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരു ആനിമൽ അതുപോലെ നല്ല കണ്ടീഷൻ ആയിട്ടുള്ള ഒരു ആനിമലിനെ വേണം നമ്മൾ സെലക്ട് ചെയ്ത് നിർത്താനായിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. സെക്സോർട്ടഡ് സെമൻ നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ്, കേരള നാഷണൽ ഡെവലപ്മെന്റ് ബോർഡ് അത് സപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ സെക്സോർട്ടഡ് സെമൻ ഓപ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, സെക്സോർട്ടഡ് സെമൻ യൂസ് ചെയ്യുകയാണെങ്കിൽ 90% പെൺകുഞ്ഞുങ്ങളായിരിക്കും, ഫീമെയിൽ സെക്സോർട്ടഡ് സെമൻ ആണെങ്കിൽ. ഇപ്പോൾ നമ്മൾ നേരെ മറിച്ച് നോർമൽ സെമനാണ് യൂസ് ചെയ്യുന്നതെങ്കിലോ, അപ്പോൾ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന നോർമൽ സെമനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആൺ പെൺ അനുപാതം എന്തായിരിക്കും അത് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇപ്പോൾ നമ്മൾ 50% ആൺകുഞ്ഞുങ്ങൾ 50% പെൺകുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതെന്ന് നമ്മൾ അനുമാനിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കേസ് എടുത്താൽ തന്നെ നമുക്കറിയാൻ പറ്റും, നമുക്ക് ജനിക്കുന്നത് ഇപ്പോൾ ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് നമുക്കറിയാൻ പറ്റും, നമുക്കറിയാൻ പറ്റില്ല. ഇപ്പോൾ വേറൊരു ഫാമിലിയിൽ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ഫാമിലിയിൽ ചിലപ്പോൾ 3 ആൺകുഞ്ഞുങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ 2 പെൺകുട്ടികളായിരിക്കും, ചിലർക്ക് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ടാവും. ഇതൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതേ കാര്യങ്ങൾ തന്നെ നിങ്ങൾ ഈ പശുക്കളുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കിയാൽ മതി. ഇപ്പോൾ ആൺകുഞ്ഞുണ്ടാവുന്നതും പെൺകുഞ്ഞുണ്ടാവുന്നതും സ്വാഭാവികമാണ്. ഇപ്പോൾ ചിലപ്പോൾ ചില ഫാമുകളിൽ ഈ ആൺ പെൺ അനുപാതം ചിലപ്പോൾ ഒന്ന് വ്യത്യാസപ്പെട്ടിരിക്കാം. ചിലപ്പോൾ ആൺകുട്ടികൾ കൂടുതലായിട്ട് മെയിൽ കാഫ്സ് ഉണ്ടാവും. ചിലപ്പോൾ 6 ആനിമൽസ്, ഒരു 10 ആനിമൽസ്, 10 കാഫ് ഉണ്ടായി കഴിഞ്ഞാൽ 6 ആനിമൽ 7 ആനിമൽ ചിലപ്പോൾ ബുൾ, അതായത് ആൺകുട്ടിയായിട്ട് അല്ലെങ്കിൽ മെയിൽ കാഫായിട്ട് ഉണ്ടായിരിക്കും. ബാക്കി മാത്രമായിരിക്കും ഫീമെയിൽ കാഫാണ്. പക്ഷെ നേരെ മറിച്ച് വേറെ പല കർഷകരുടെ അടുത്തും ചിലപ്പോൾ ഉണ്ടാകുന്ന മുഴുവൻ ഫീമെയിൽ കാഫായിരിക്കും, ചിലപ്പോൾ ഫീമെയിൽ കാഫായിരിക്കും, ചിലപ്പോൾ അല്ലെങ്കിൽ ഫീമെയിൽ കാഫിന്റെ പെർസെൻറ്റേജ് കൂടുതലായിരിക്കും. ചിലപ്പോൾ 10 കാഫുകൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 8 ഫീമെയിൽ കാഫ് ഉണ്ടാവും, ചിലപ്പോൾ 2 മെയിൽ കാഫ് ഉണ്ടാവുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചില ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് ചില സ്വകാര്യ വ്യക്തികളും അതുപോലെ തന്നെ ചില സ്വാർത്ഥ ലാഭം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ചില ലോബികളും കൂടി ചേർന്നുകൊണ്ട് പതിറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് ബോർഡിനെതിരെ യാതൊരു അടിസ്ഥാനമില്ലാത്ത പല ആരോപണങ്ങളും പല കള്ളപ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഒരേ ഒരു ലക്ഷ്യം ഇവിടെ ഉള്ളൂ, അതായത് ഇവിടെ എങ്ങനെയെങ്കിലും ഒരു ചെറിയ മാർക്കറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും അവർ ശ്രമിക്കുന്നത്. പക്ഷെ കർഷകർ നിങ്ങൾ അവരെ തിരിച്ചറിയണം. പ്രൈവറ്റ് ലോബി ഇവിടെ ആക്ച്വലി ഒരു മാർക്കറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രൈവറ്റൈസേഷൻ ഏതൊരു മേഖലയിൽ വന്നാലും അത് ആത്യന്തികമായിട്ട് ബാധിക്കുന്നത് കർഷകരെ തന്നെയായിരിക്കും. ഈ ഒരു മേഖലയിൽ നിങ്ങൾക്കറിയാം, ഏതൊരു മേഖലയിൽ വന്നാലും ഇപ്പോൾ നമ്മൾ അവസാനമായി കണ്ടത് നമ്മുടെ ജിയോ സിം ഇന്റർനെറ്റ് അവർ ആദ്യം ഫ്രീ ആയിട്ട് തന്നു, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നു, പിന്നെ കുറച്ച് വില കൂട്ടി. ഇപ്പോൾ നിങ്ങൾക്കറിയാം ഇപ്പോൾ 3 മാസത്തിൽ എത്രയാണ് റീചാർജിന്റെ എമൗണ്ട്. അപ്പോൾ അവിടെ പറയുന്നത് പൊതുമേഖലാ സ്ഥാപനത്തിനെ അല്ലെങ്കിൽ അവിടെയുള്ള സർക്കാർ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെതിരെ പല കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടായിരിക്കും ഇത്തരക്കാർ വരുന്നത്. പക്ഷേ ഇത്തരക്കാരെ നിങ്ങൾ കണ്ടെത്തി അവരെ ഒറ്റപ്പെടുത്തിയില്ലെങ്കിൽ അവസാനം നഷ്ടപ്പെടുന്നത് കർഷകർക്ക് തന്നെയായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൈവറ്റ് സെമൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സും അതുപോലെ തന്നെ പ്രൈവറ്റ് ആയിട്ട് നടത്തുന്നതിലെ തൽപര കക്ഷികളും എല്ലാം കൂടി ചേർന്നിട്ട് തന്നെ ഇപ്പോൾ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ പലതും ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നാണ് ഈ മെയിൽ ഫീമെയിൽ റേഷ്യോ എന്ന് പറയുന്ന ഒരു കാര്യം. ഞാൻ പറഞ്ഞു ഇതിന്റെ കാര്യങ്ങളെല്ലാം വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ കർഷകർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം പിടികിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ സത്യവും മിഥ്യവും ഇതെല്ലാം കണ്ട് തിരിച്ചറിയാനുള്ള കഴിവും പ്രാപ്തിയും എല്ലാം ഉണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ മെയിൽ ടു ഫീമെയിൽ റേഷ്യോ എന്ന് പറയുന്നത് ഏകദേശം ഒരു 50% എന്ന് പറയുമെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് കൃത്യമായിട്ട് അത് തന്നെ കിട്ടണമെന്നില്ല നോർമൽ സെമന്റെ കേസിൽ. പിന്നെ മെയിൽ ഫീമെയിൽ റേഷ്യോയിൽ ഇപ്പോൾ കാളയുടെ കാര്യം മാത്രം നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പോൾ ഫീമെയിൽ ആനിമലുണ്ട്, അപ്പോൾ പശുക്കളുണ്ട്, അപ്പോൾ കാളകളുടെ കാര്യം മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ ഫുള്ള് മെയിൽ കാഫ് ആവുകയാണെങ്കിൽ ചിലപ്പോൾ ഫീമെയിലിന്റെ പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ ആ കാളകളെ ഉപയോഗിച്ചിട്ട് കേരളത്തിലുടനീളം അല്ലെങ്കിൽ വിവിധ പ്രദേശങ്ങളിൽ ബീജം സപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നൊന്നും ഇല്ലാത്തൊരു കംപ്ലൈന്റ് ഏതെങ്കിലും ഒരു ഫാമിൽ നിന്ന് മാത്രം വരുവാണെങ്കിൽ അതൊന്നില്ലെങ്കിൽ ഒരു ഗൂഢമായിട്ടുള്ള ലക്ഷ്യം അതിനുള്ളിലുണ്ടാവും. ഒന്നില്ലെങ്കിൽ അവർക്ക് ചില സ്ഥാപിത താല്പര്യം ഉണ്ടായിരിക്കും അങ്ങനെ എന്തെങ്കിലും വാർത്തകൾ കൊടുത്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലേക്ക് ഇനിയിപ്പോൾ ഫീമെയിൽ ആനിമൽസ് മാത്രം ആയിട്ട് കുഞ്ഞുങ്ങൾ മാത്രമായിട്ട് ജനിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്സോർട്ടഡ് സെമൻ അവൈലബിൾ ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ സെക്സോർട്ടഡ് സെമൻ നിങ്ങൾക്ക് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് മൃഗാശുപത്രികളിൽ ലഭ്യമാണ്. മൃഗാശുപത്രികളിൽ ഇപ്പോൾ ഇല്ലെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ KLDB ബോർഡിനെ അറിയിച്ചു കഴിഞ്ഞാൽ KLDB ബോർഡ് സെക്സോർട്ടഡ് സെമൻ സപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു, എന്തായാലും ഒരു ചെറിയൊരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പെട്ടെന്നൊരു വീഡിയോ ചെയ്തത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.